നടി ആക്രമിച്ച കേസിൽ സർക്കാരിന് വിനയായി മാറുന്നു സർക്കാരിന്റെയും നടിയുടെ അഭിഭാഷകന്റെയും എടുത്തുചാട്ടം വാദിക്ക് വിനയായി തീർന്നു സിംഗിൾ ബെഞ്ച് ഡിവിഷൻ കോടതി വിധിക്കെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ സാധ്യതയാണ് നടി ആക്രമിച്ച കേസിൽ ഹൈക്കോടതി വിധി ദിലീപിന് അനുകൂലമാണെന്ന് കരുതിയെങ്കിൽ അത് തെറ്റി യഥാർത്ഥത്തിൽ സർക്കാരിന്റെയും പീഡനത്തിന് ഇരയായ നടിയുടെ അഭിഭാഷകന്റെയും എടുത്തുചാട്ടമാണ് വാദിക്ക് വിനയായി തീർന്നത് ക്രോസ് വിസ്താരത്തിൽ നടിയെ ബുദ്ധിമുട്ടിപ്പിച്ച ചോദ്യങ്ങൾ ചോദിച്ചത് എന്നാണ് പരാതി ഇതിന് വിചാരണ കോടതിയിൽ ഉന്നയിക്കേണ്ട പരാതിയായിരുന്നു അതായത് ക്രോസ് വിസ്താര സമയത്ത് നടിയെ ബുദ്ധിമുട്ടിപ്പിച്ച ചോദ്യങ്ങൾ ചോദിച്ചു എന്നതാണ് പരാതി എന്നാൽ ഇത് വിചാരണ കോടതിയിൽ ഉന്നയിക്കേണ്ട പരാതിയായിരുന്നു എന്നാൽ അതിനുവേണ്ടി കോടതി മാറ്റണമെന്ന ആവശ്യം ഹൈക്കോടതി സാധാരണ അംഗീകരിക്കാറില്ല സാധാരണ ഇത്തരം കേസുകളിൽ പ്രതിഭാഗം നിരവധി ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് എന്നാൽ നിയമപ്രകാരം അത് കൈകാര്യം ചെയ്യേണ്ടത് അതേ കോടതി തന്നെയാണ് വാദിഭാഗം അത് സഹകരിക്കണമെന്നതാണ് നിലവിലെ രീതി അതേസമയം സിംഗിൾ കോടതി വിധിക്കെതിരെ സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ സാധ്യത ഏറുകയാണ് സിംഗിൾ കോടതിയോട് സ്റ്റേ ഒരാഴ്ച കൂടി നീട്ടണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടത് ഇതിനു വേണ്ടിയാണ് എന്നാൽ കോടതി അക്കാര്യം അംഗീകരിച്ചിട്ടില്ല സാക്ഷിക്ക് മൊഴി നൽകാൻ അനുയോജ്യ സാഹചര്യം ഒരുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അടച്ചിട്ട കോടതി ഹാളിൽ നടക്കുന്നു എന്നതുള്ളതുകൊണ്ട് മാത്രം വിചാരണ ഇൻ ക്യാമറ നടപടിയാണെന്ന് പറയാനാകില്ലെന്നാണ് ഹൈക്കോടതി പറയുന്നത് നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ മറ്റൊരു കോടതിയിലേക്ക് മാറ്റണമെന്ന ആവശ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ജസ്റ്റിസ് വി ജി അരുൺ ഇത്തരത്തിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത് പ്രോസിക്യൂഷൻ ഫയൽ ചെയ്ത ഹർജികളിൽ ഉത്തരവ് പാസാക്കുന്നതിൽ വിചാരണ കോടതി കാലതാമസം വരുത്തുന്നുവെന്ന ആരോപണത്തിൽ അതായത് ഇക്കാര്യത്തിൽ പ്രോസിക്യൂഷനെ ഹൈക്കോടതി സമീപിക്കാൻ കഴിയുമായിരുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു കാലതാമസം നീതിയുടെ താൽപ്പര്യം ലംഘിക്കുമെന്ന് പറയേണ്ടതില്ല വിചാരണ നിർത്തിവെക്കണമെന്ന് ആവശ്യമുന്നയിച്ചപ്പോൾ പ്രോസിക്യൂഷനും അന്വേഷണ ഉദ്യോഗസ്ഥനുമെതിരെ ശക്തമായ വാക്കുകളിൽ ജഡ്ജി പ്രതികരിച്ചതായി ഹർജിയിൽ പറയുന്നുണ്ട് ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കണമെന്നായിരുന്നുവെന്ന് കോടതിയും വ്യക്തമാക്കി ജഡ്ജിയുടെ മനസാക്ഷി ശുദ്ധമായിരിക്കുന്നിടത്തോളം കോടതി മാറ്റേണ്ടതില്ലെന്നും ജഡ്ജി പറയുകയുണ്ടായി പ്രത്യേക ജഡ്ജിയെ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന വാദത്തിൽ കഴമ്പില്ല സുപ്രീം കോടതി നിശ്ചിത സമയത്തിന് വിചാരണ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശിച്ച് ഹൈക്കോടതിക്ക് കൈമാറിയ കേസാണിത് ജഡ്ജിയുടെ മനസാക്ഷി ശുദ്ധമായിരിക്കുന്നിടത്തോളം കാലം കേസ് കേൾക്കുന്നതിൽ നിന്നും അവരെ മാറ്റേണ്ടതില്ല എന്നതായിരുന്നു നിലപാട് പ്രോസിക്യൂട്ടറുടെ ചുമതല പ്രതികാരമല്ലെന്നും കോടതി പറഞ്ഞു പ്രോസിക്യൂട്ടറുടെ ചുമതല എങ്ങനെയെങ്കിലും കുറ്റം ചുമത്തുക എന്നതോ ഇരയ്ക്കായി പ്രതികാരം ചെയ്യുന്ന മാലാഖ ആകുകയോ അല്ല മറിച്ച് നീതി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ഈ കേസിൽ ഹാജരാകുന്ന പ്രത്യേക പ്രോസിക്യൂട്ടർ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള അഭിഭാഷകനാണെന്നാണ് മനസ്സിലാകുന്നത് പ്രതിഭാഗം അഭിഭാഷകരുടെ തന്ത്രങ്ങൾക്ക് മുന്നിലോ കോടതിയിലെ മാറിയ സാഹചര്യത്തിലോ അത്ര വേഗത്തിൽ അമ്പരന്ന് പോകുകയോ ചെയ്യില്ലെന്ന് കോടതി പ്രതീക്ഷ പ്രകടിപ്പിച്ചു ന്യൂസ് ഡെസ്ക് തത്വമൈ ന്യൂസ്